ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൃഷി വിസാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയ ഐസ്ക്രീം ബൗളായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഒരു അടിപൊളി പ്ലാൻ ഹോൾഡർ ഉണ്ടാക്കാം. അപ്പോൾ ഞാനൊരു 1 ലിറ്ററിൻ്റെ ഐസ്ക്രീം ബൗളാണ് എടുത്തേക്കണേ. ഇതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് ഫെവിക്കോൾ പശ തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം. അതിന് ശേഷം നമ്മുടെ ടിഷ്യൂ പേപ്പറല്ലേ, ടിഷ്യൂ പേപ്പർ അതിനു മേലെ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിപ്പിക്കണം. ഒരു 2 ലെയർ ഒക്കെ നമുക്ക് പിടിപ്പിക്കാം. തേച്ച് നന്നായിട്ട് പിടിപ്പിക്കണം. അതിനുശേഷം ഏതെങ്കിലും കാർഡ് ബോർഡോ അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ പുറംചട്ടയോ ഒക്കെ കീറി എടുത്തിട്ട് അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായി മുറിച്ച് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ജനലും ഒരു വാതിലുമാണ് വരക്കണേ. 2 ജനൽ വരച്ചു കൊടുത്തിട്ടുണ്ട് പേനയും കൊണ്ട്. വെറുതെ ചുമ്മാ ഔട്ട്ലൈൻ വരച്ചാൽ മതി. അതിൻ്റെ തല ചുമ്മാ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ വെറുതെ വരച്ചു കൊടുക്കാം കേട്ടോ. പൂവിന് വെറുതെ ഡിസൈനൊക്കെ വരച്ചാൽ മതി. നമുക്ക് വെറുതെ അവിടെ ഇന്ന ഒരു ഡിസൈൻ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ അത് വാതിലാണ് ഞാൻ വരച്ച്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ വരക്കാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ആ മുറിച്ച് വച്ച കാർഡ്ബോർഡ് കഷ്ണങ്ങളൊക്കെ മുറിച്ച് മുറിച്ച് ഒട്ടിച്ച് ഫില്ല് ചെയ്യുക കണ്ടോ. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയിട്ട് വേണം അടുത്ത പ്രോസസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ അതിനകത്തേക്ക് മഞ്ഞ കളർ ലാക്രിലിക് പെയിൻ്റ് അടിക്കാൻ പോവുകയാണേ. നോക്കിക്കേ, മഞ്ഞ കളർ ലാക്രിലിക് പെയിൻ്റ് അടിക്കുവാണേ. അങ്ങനെ ഞാൻ മുഴുവനും മഞ്ഞ കളർ ലാക്രിലിക് പെയിൻ്റ് അടിച്ചു. എനിക്ക് മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, മഞ്ഞ അടിച്ച ശേഷം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ കാപ്പി കളർ എടുത്തു. ബ്രൗൺ കളർ എടുത്ത് വീണ്ടും അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ടച്ച് ചെയ്യാം. മഞ്ഞ അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് കുറച്ച് ബ്രൗൺ ഷയലൊന്ന് നന്നായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ കാപ്പി അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇതെടുത്തേക്കുവാ, ക്ലേ എടുത്തേക്കുവാണ്. എയർ ഡ്രൈ ക്ലേ ആണിത്. അപ്പോൾ ഞാൻ എയർ ഡ്രൈ ക്ലേ എടുത്തു. അത് 20 രൂപക്കൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കിട്ടും. ചെറുത് അത് മേടിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് അത് റോൾ ചെയ്തെടുക്കുവാണ്. എയർ ഡ്രൈ ക്ലേ ആണെങ്കിലും ഒരു 6 അവേഴ്സൊക്കെ കഴിയുമ്പോഴേ ഉണങ്ങുള്ളൂ. നന്നായിട്ട് ഉണങ്ങണേ 6 അവേഴ്സൊക്കെ കഴിയണം. ഞാനിപ്പോൾ ഒരു ദിവസം വെച്ചിട്ടോ, ഇതുമ്മേ ക്ലേ ഒക്കെ വെച്ചിട്ട് ശേഷം ഈ ബോട്ടിലൊക്കെ ഡെക്കറേറ്റ് ആയിട്ട് ഒരു ദിവസം വെച്ചിട്ടാണ് അത് ഉണങ്ങിക്കിട്ടിയത്. നന്നായിട്ട് ഉണങ്ങണമെങ്കിൽ ഒരു ദിവസമൊക്കെ വെച്ചിട്ട് മതി പെയിൻ്റ് അടിക്കൽ. അപ്പോൾ ഞാൻ ഈ ഡോറിൻ്റെയും ജനലിലൊക്കെ വെച്ച സ്ഥലത്ത് ഈ ക്ലേ വെച്ചിട്ട് ഞാൻ ഡിസൈൻ ചെയ്യുകയാണ്. ആ വരച്ച ഭാഗത്ത് അതുപോലെ ഞാൻ ക്ലേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ്. പക്ഷേ ഫെവിക്കോൾ തേച്ചിട്ടാണ് ഒട്ടിച്ചേക്കണേ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ ജനലുമ്മേയും വാതിലുമ്മേയും നമ്മൾ വരച്ച ഡിസൈനുമേ അതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചിങ്ങനെ കൊടുക്കുക. മുറിച്ച് മുറിച്ച് റോൾ ചെയ്ത് വെച്ചിട്ട് ഒട്ടിക്കണമായിരിക്കും എളുപ്പം. അപ്പോൾ ഒരുമിച്ച് അങ്ങനെ ഒട്ടിച്ച് തീർക്കാമല്ലോ. അപ്പം ഞാൻ 2 വശത്തും അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഇലയും പൂവൊക്കെ നമ്മൾ താഴെ വരച്ചിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൂവ് ഉണ്ടാക്കുവാണ്. റൗണ്ട് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇല പോലെയൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇലയൊക്കെ ഉണ്ടാക്കുക എളുപ്പമാണ്. കുറച്ച് റൗണ്ട് ബോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ പൂക്കൾ ഉണ്ടാക്കിയിട്ട് വെക്കുവാണ്. ഇപ്പോൾ പൂവൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ചുമ്മാ കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഒരു ഇതള പോലെയൊക്കെ ഉണ്ടാക്കി ഞാൻ ഇങ്ങനെ നിറച്ച് അത് വെക്കുവാണ്. ഇലയും ഉണ്ടാക്കി വെക്കാണ്. ഈർക്കിൽ വെച്ചിട്ടാണ് ഇലേൻ്റെ വരയൊക്കെ വരക്കുന്നേ. എന്നിട്ട് അതിനകത്ത് കുറച്ച് പശയൊക്കെ തേച്ച് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ഒട്ടിക്കാം കണ്ടോ. ഇതുപോലെ നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ വാതിലിൻ്റെ സൈഡിലും ഇതുപോലെ ക്ലേ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറ സൈഡിലും പൂക്കൾ ഒട്ടിക്കണം. അപ്പോൾ ഞാനിപ്പോൾ എല്ലായിടത്തും പൂക്കളൊക്കെ ഒട്ടിച്ച് കണ്ടോ, എല്ലായിടത്തും ഒട്ടിച്ച്. ഞാനിപ്പോൾ റെഡ് കളർ പെയിൻ്റ് അടിക്കാൻ തോന്നി. എനിക്ക് റെഡ് കുറച്ചുകൂടി ഭംഗിയായിരിക്കും തോന്നി. അപ്പോൾ ഞാൻ റെഡ് കൊടുത്തു. ആ എല്ലാ കളറോടും വരുമ്പോൾ പുതിയൊരു കളർ വരുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ റെഡ് കൊടുത്തു. അങ്ങനെ ഞാൻ റെഡ് കളർ അടിക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് മഞ്ഞ തന്നെ മതി എന്നുണ്ടെങ്കിൽ അടിക്കണുണ്ട്. ഇപ്പം എനിക്ക് റെഡ് വേണമെന്ന് തോന്നിയിട്ട് ഞാൻ റെഡ് അടിച്ചു. കുറച്ചുകൂടി എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് റെഡ് അടിക്കുവാണ്. അപ്പോൾ ഞാൻ റെഡ് കളർ അടിച്ചുകൊണ്ട് ജനലിനകത്തൊക്കെ ഞാൻ ബ്ലൂ കളർ കൊടുക്കുവാണ്. അതായത് വീടിനകമായിട്ടാണ് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ ഞാൻ ജനലിനകമൊക്കെ ബ്ലൂ കളർ പെയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ് എല്ലായിടത്തും. പൂക്കൾക്കൊക്കെ നമുക്ക് പിന്നീട് കളർ കൊടുക്കാം. അപ്പോൾ ഞാനപ്പോൾ അതിന് കൊടുത്തു. പിന്നെ വാതിലിന് ഞാൻ ബ്ലൂ കളർ തന്നെ കൊടുത്തു. അങ്ങനെ എല്ലായിടത്തും ഫില്ല് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ഇലക്കൊക്കെ പച്ച കളർ കൊടുത്തു. ഫ്ലവേഴ്സിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ കൊടുത്ത് ഫില്ല് ചെയ്യാൻ ഞാൻ യെല്ലോ തന്നെ എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം ബോട്ടിലടിച്ച പെയിൻറ്റും യെല്ലോ ആണ്. അതിപ്പോൾ മാറ്റി ഞാൻ പൂക്കൾക്കാക്കിയിട്ടുണ്ട്. യെല്ലോ വിട്ടൊരു കളിയില്ല. അപ്പോൾ ഞാൻ യെല്ലോ കളർ എടുത്ത് അടിച്ചു. ഇനി ഞാൻ വാതിലിനൊക്കെ ജനലിനൊക്കെ ബ്ലാക്ക് ബോർഡേഴ്സ് കൊടുക്കുവാണ് ആ ക്ലേൻ്റെ മുകളിൽ കൂടി. ക്ലേ ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഞാൻ കുറച്ചു കളറൊക്കെ അതിനകത്ത് ആഡ് ചെയ്ത് എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. ഇനി ഞാൻ വെള്ള കളറിലാണ്
പെയിൻ്റ് എടുത്തിട്ട് ഒരു ടിഷ്യൂൽ മുക്കി ഇങ്ങനെ പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. മതിൽ പോലെ നമ്മൾ ഒട്ടിച്ചേക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാർഡ്ബോർഡ് ഒട്ടിച്ച സ്ഥലത്തേക്ക് ഒട്ടിച്ചൊട്ടിച്ച് ഇപ്പോൾ കണ്ടോ ഒരു പ്രത്യേക ഭംഗി വന്നിട്ടുണ്ട്, കാണാൻ വേണ്ടിയിട്ട് കൊള്ളാം. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണ കളറില്ല ഗോൾഡ് കളറില്ല പൗഡർ എടുത്തു. ആക്രിലിക് പെയിൻറ്റ് കിട്ടുന്ന ഇത് പൗഡറാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് വെറുതെ ടച്ച് ചെയ്ത് കൊടുക്കുവാണ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. വെറുതെ കുറച്ചെടുത്ത് തോണ്ടിയാൽ മതി എല്ലായിടത്തും. അപ്പോൾ ഞാൻ ആ കാർഡ്ബോർഡ് ഇട്ടിച്ചതിൻ്റെ സൈഡിൽ ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുവാണേ. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ വീണ്ടും ചെയ്തതേ ഉള്ളൂ. പിന്നെ കുറച്ച് കയറെടുക്കുക, കയറെടുത്തിട്ട് ആ ബ്ലാക്ക് കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുക, മുകളിൽ അതിൻ്റെ അടപ്പിൻ്റെ ഭാഗം വരെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഞാനത് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൗള് റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഈസിയാണ് ചെയ്യാൻ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് വീട്ടിൽ വെച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഓൾ, ബൈ.